Hello dear students, we are discussing the chapter, second chapter chemical bonding. Appo nammal chemistry la next chapter aanu, second chapter aanu chemical bonding. Okay, namukarya nammude surroundings la wide variety of substances undu alle. Nammal nokki kanjana wide variety of substances undu. Then namukarya ee substances ellam undakirikkunnathu minute particles kondaanu. अब नमक सब्सटे बेस मोलिक्यूल अल सब्सटेंट मोलिक्यूल मोलिक्यूल सब्सटेंसो ईर मोलिक्यूल पार्टिकल्स पढ़ु अंत आटम आटम ओर मोलिक्यूल अब नमुक पर मोलिक्यूलपाटम्स अमर सब्सटेंस मोलिक्यूल आ मोलिक्यूल वीपाड़ माइन्यूट पार्टिकल्स आटम्स कंसिस्ट अब सब्सटेंस मोलिक्यूल अत्रोम आटम्स अटंगी नोकी नाम सब्सटेंस डिफरेंट आईट का नमक सब्सटेंसेस डिफरेंट साइज़ प्रॉपर्टीज अब प्रॉपर्टीज साइज़ डिफरेंस वरान कारण अटंगी मोलिक्यूल्स डिफरेंस अब आटम्स कूड़ी चेर मोलिक्यूल्स अब आटम्स कूड़ी चेरण माइन्यूट पार्टिकल्स आटम्स कूटी चेरकमें अमीर मोलिक्यूल आकमें अवड़े अूटी निर्तन फोर्स अलो कूटी चेरत तरह अट्राशन वे अड़े अब आटम्स कूड़े कंबईन चेद हाउ द आटम्स आर् कंबईन्ड टुगेदर नमर चाप्टर नोक अब इधर पीरियोडिक टेबल पढ़ा अब इधर पीरियोडिक टेबल केमिस्ट्री पीरियोडिक टेबल अराउंड 118 एलिमेंट्स 118 एलिमेंट्स नोकू अंत फस्ट नोक हाइड्रोजन वो लिथियम बोरोन बेरियम वे लास्टे नोक अवड़े आटम्स एलिमेंट्स अाड़े वीलमेंट अब मिली एलिमेंस पीरियोडिक टेबल मॉडर्न पीरियोडिक टेबल 118 एलिमेंट्स अब नमें अर्थ इन का 118 एलिमेंट्स पीरियोडिक टेबल नोक समय ओरों इंडिविजल हाइड्रोजन हाइड्रोजन इन नेक्स्ट लिथियम नोक लिथियम अलमेट पक्षेवर कॉम्पौंडल सब्सटेंस क्रियेटो नमक वाटर H2O अब हाइड्रोजन मोलिक्यूल और ऑक्सीजन मोलिक्यूल कूड़ी चेर वाटर अब इोले पीरियोडिक टेबल ओर एलिमेंट कूड़ी चेर सब्सटेंस ओके अब एने कूड़ी चेर ए बेसल पीरियोडिक टेबल ओर एलिमेंट तमें कूड़ी चेर कम ए बेसल नमुक चेक पीरियोडिक टेबल नोक समय अच्छी आदा ग्रूप नोकू ऐसी लास्ट ग्रूप अब हीलियम नियॉन आर्गन क्रिप्टॉन सिनोन राडन अ ई एल एलमेंस इत्र एलमेंस पदाव ग्रूपिल अब इला मिलमेंस पदावते ग्रूप प्रत्येक स्पेशालिटी एचरे नोबल गैसेस ओके हीलियम नियोन सिनोन नोबल गैसेस रियाक्षन्स पंकान मैथ्स क्लास टीचर पर नाला वो ज्योमेट्री बॉक्स को पक्षे दिवस क्लास ज्योमेट्री बॉक्स मरू अब स्वाभाविक अड़ा कड़ मेड़ू अलो नमस ओर एक्सट्रा उम्मीद कलक्ट आवश्यक क्यों ट्राक्टर स्केल कॉम्पस इतने आवश्यक क्यों कलक्टी स्टेबिलिटी कईवरूम अभी टीचर वे अड़ा वेट मार्ग स्वीकूल अलियोडिक टेबल ओर एलमेंस
അവർക്ക് സ്റ്റെബിലിറ്റി വേണമെങ്കിൽ, അവർ സ്റ്റേബിൾ ആയിട്ട് നിൽക്കണമെങ്കിൽ അവർക്ക് എന്ത് വേണം? അവർക്ക് ചില കാര്യങ്ങൾ ഒന്നല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, അവരുടെ അടുത്ത് നിന്നുള്ള ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ചിലവര് സ്വീകരിക്കേണ്ടി വരും. അപ്പോഴാണ് അവർ സ്റ്റേബിൾ ആവുക. പക്ഷെ 18-ാമത്തെ ഗ്രൂപ്പ്, നമ്മൾ ഈ പറഞ്ഞ നോബിൾ ഗ്യാസസിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, അവർക്ക് അവരുടെ അടുത്ത് എല്ലാം ഉണ്ട്. അവർക്ക് ഇനി എന്ത് വേണ്ട, വിട്ടുകൊടുക്കുകയും വേണ്ട, സ്വീകരിക്കുകയും വേണ്ട. അവരുടെ കയ്യിൽ എന്തുണ്ട്? അവർ സ്റ്റേബിൾ ആയിട്ട് ഇവരുടെ കൂടെ എന്നും കൂട്ടുകൂടാതെ മാറി നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. അവയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് നോബിൾ ഗ്യാസസ്. ഇനി നമുക്ക് ഈ നോബിൾ ഗ്യാസസിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നോക്കാം. ആ ടാബിൾ നോക്കൂ, ടാബ് 2.1 ലെ 18-ാമത്തെ ഗ്രൂപ്പിലെ എല്ലാ എലമെന്റ്സിന്റെയും അറ്റോമിക് നമ്പറും ഇലക്ട്രോണിക് കോൺഫിഗറേഷനും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ടാബിൾ 2.1 ആണ്. 2.1 നമുക്ക് ഹീലിയം, നിയോൺ, ദെൻ ആർഗൺ, ക്രിപ്റ്റോൺ, സിനോൺ, റാഡോൺ, 18-ാമത്തെ ഗ്രൂപ്പിലെ എല്ലാ എലമെന്റ്സിനും തന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാ ആറ്റോമിക് നമ്പർ നോക്കുന്ന സമയത്ത് 2, 10, 18, 36, 56, 56. ഇനി ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കൂ. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുന്ന സമയത്ത് എന്താണ് കാണുന്നത് നിങ്ങൾക്ക്? ഇതിന്റെ എല്ലാം ഔട്ടർ മോസ്റ്റ് ഷെല്ല് നോക്കൂ. ഇത് ഔട്ടർ മോസ്റ്റ് ഷെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് KLMN ഷെല്ലില് നമുക്ക് ഇതാ KLMN അല്ലേ, അതിന് ലാസ്റ്റില് വരുന്ന ഷെല്ല്, എല്ലാ എലമെന്റ്സിന്റെയും അവസാനത്തെ വരുന്ന ഷെല്ലിനെയാണ് നമ്മൾ ഔട്ടർ മോസ്റ്റ് ഷെല്ല് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു എലമെന്റ്സിന്റെ എല്ലാം ഹീലിയം ഒഴികെ ബാക്കി എല്ലാ എലമെന്റുകളുടെയും ഔട്ടർ മോസ്റ്റ് ഷെല്ല് നോക്കുന്ന സമയത്ത് അതിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് നോക്കൂ. നിയോണിന് 8 ഇലക്ട്രോൺ ആണ് ഔട്ടർ മോസ്റ്റിലുള്ളത്. ആർഗണിനും 8 ഇലക്ട്രോൺ ഉണ്ട്. ക്രിപ്റ്റോണിന് 8 ഇലക്ട്രോൺ ഉണ്ട്. സിനോണിന് 8 ഇലക്ട്രോൺ ഉണ്ട്. റാഡൺ 8 ഇലക്ട്രോൺ ഉണ്ട് അല്ലെ. പക്ഷെ ഹീലിയത്തിന് മാത്രം 2 ഇലക്ട്രോൺ ഉള്ളത്. ഓക്കെ, അപ്പൊ ഈ എലമെന്റ്സിന്റെ എല്ലാം കേസ് നോക്കുമ്പോൾ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ അവർക്ക് 8 ഇലക്ട്രോൺ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? അവര് സ്റ്റേബിൾ ആണ് അല്ലെ. നമുക്ക് നമ്മൾ പറയുന്നത് ഈ ഒരു ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ഒരു എലമെന്റിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ എലമെന്റ്സ് എന്താണ്? സ്റ്റേബിൾ ആണ്. അവർക്ക് ഇനി ആരെയും സ്വീകരിക്കുകയും വേണ്ട, ഈ ഇലക്ട്രോണുകളിൽ നിന്ന് ആരെയും വിട്ടുകൊടുക്കുകയും വേണ്ട. അവരെന്താണ്? സ്റ്റേബിൾ ആണ്. അതുകൊണ്ടാണ് ഈ എലമെന്റ്സിനെ, ഈ 18-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സിനെ നമ്മൾ നോബിൾ ഗ്യാസസ് എന്ന് പറയുന്നത്. ഇനി ഹീലിയത്തിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹീലിയത്തിന് ഒരു ഷെല്ല് മാത്രമേ ഉള്ളൂ, കെ എന്നുള്ള ഒരു ഷെല്ല് മാത്രമേ ഉള്ളൂ ഈ ഹീലിയത്തിനുള്ളത്. ആ ഹീലിയത്തിന്റെ ഒരു ഷെല്ലിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ട്? 2 ഇലക്ട്രോണുകളെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായി? ഹീലിയം അവിടെ സ്റ്റേബിൾ ആയി. ഓക്കെ, അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ 8 ഇലക്ട്രോൺ ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ ഇല്ലെങ്കിലും ഹീലിയത്തിനെ ഇവിടെ നമ്മൾ ഒരു സ്റ്റേബിൾ എലമെന്റ് ആയിട്ട് കണക്കാക്കാൻ കാരണം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുന്ന സമയത്ത് ഈ എലമെന്റ്സിന്റെ എല്ലാം ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എന്താണ്? 8 ഇലക്ട്രോണുകൾ ഉണ്ട്. 8 ഇലക്ട്രോണുകൾ ഉള്ള കാരണം ഇവരൊക്കെ എന്താണ്? സ്റ്റേബിൾ ആണ്. ഇത്തരം എലമെന്റ്സിനെ നമ്മൾ എന്താ പറയാ? ഒക്ടേറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്നാ പറയാ. ഓക്കെ, ഇവയെ നമ്മൾ ഒക്ടേറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയും. അതായത് അഷ്ടകം പൂർത്തീകരിച്ചവർ, അല്ലെങ്കിൽ ഒക്ടേറ്റ് റോൾ കൈവരിച്ച, ഒക്ടേറ്റ് കൈവരിച്ചവർ എന്ന ഇവർക്ക് നമ്മൾ പറയാറുള്ളത്. അപ്പൊ എങ്ങനെ പറയാം? ദ അറേഞ്ച്മെന്റ് ഓഫ് 8 ഇലക്ട്രോൺസ് ഇൻ ദ ഔട്ടർ മോസ്റ്റ് ഷെൽ ഓഫ് ആറ്റം ഈസ് കോൾഡ് ഒക്ടേറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. എന്താ പറയുന്നത്? ആറ്റത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എടുക്കുന്ന സമയത്ത് അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ഇത്തരം ഇലക്ട്രോണിക് കോൺഫിഗറേഷനെ നമ്മൾ ഒക്ടേറ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്നാണ് പറയാറുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ 18-ാമത്തെ ഗ്രൂപ്പ് നോബിൾ ഗ്യാസസ് എന്ത് ചെയ്യില്ല? കെമിക്കൽ റിയാക്ഷൻസിൽ പങ്കെടുക്കില്ല. അവര് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടാബിൾ 2.2 തന്നിട്ടുണ്ട്. ഈ ഒരു ടാബിളിൽ നമ്മൾ മാഗ്നീഷ്യം, ഓക്സിജൻ, സോഡിയം, ക്ലോറൈൻ തന്നിട്ടുണ്ട്. അതിന് ആറ്റോമിക് നമ്പർ തന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷനിൽ നിന്നും ഇതിന് എന്താണ് ഡിഫറൻസ് ഉള്ളത് നോക്കൂ. ഓരോ എലമെന്റിന്റെയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുമ്പോൾ എന്ത് ഡിഫറൻസ് ആണ് നിങ്ങൾക്ക് നോബിൾ ഗ്യാസിൽ നിന്ന് കാണാൻ കഴിയുന്നത്? ആ, അതിന്റെയൊക്കെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ നോക്കുന്ന സമയത്ത് 8 ഇലക്ട്രോണിലല്ല അല്ലെ അവസാനിച്ചിട്ടുള്ളത്. മാഗ്നീഷ്യത്തിന് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ ഉണ്ട്. ഓക്സിജന് 6 ഇലക്ട്രോൺ ഉണ്ട് ഔട്ടർ മോസ്റ്റ് ഷെല്ലില്. സോഡിയത്തിന് 1 ഇലക്ട്രോണും ക്ലോറിന് 7 ഇലക്ട്രോണും ആണ് ഔട്ടർ മോസ്റ്റ് ഷെല്ലുകളിൽ ഉള്ളത്. അപ്പൊ ഇതിനർത്ഥം എന്താ? അവര് സ്റ്റേബിൾ അല്ല അല്ലെ. ഈ ഒരു എലമെന്റ്സ്, ഇതിൽ ഓരോ എലമെന്റ്സിനും എടുത്തു നോക്കുന്ന സമയത്ത് അവർ സ്റ്റേബിൾ അല്ല. സ്റ്റേബിൾ ആവണമെന്നുണ്ടെങ്കിൽ കണ്ടീഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു? ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 8 ഇലക്ട്രോണുകളാണ് ഉള്ളതെങ്കിൽ ആ എലമെന്റ് എന്താണ്? സ്റ്റേബിൾ ആണ്. പക്ഷെ ഇതിൽ നോക്കുന്ന സമയത്ത് ഒരാൾ പോലും എന്തല്ല, ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 8 ഇലക്ട്രോൺ ആയിട്ട് കാണുന്നില്ല അല്ലെ. ഇവിടെ 7 ഉണ്ട്, 1, 6, 2. അപ്പൊ അവരെന്തല്ല, അവരൊന്നും സ്റ്റേബിൾ അല്ല. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് സ്റ്റെബിലിറ്റി കൈവരിക്കുക?
മാഗ്നീഷ്യത്തിന് സമയത്ത് ഈ രണ്ട് ഇലക്ട്രോണിനെ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തായി രണ്ട് എട്ട് എന്നുള്ള കോൺഫിഗറേഷൻ കിട്ടും അല്ലേ. അതായത് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ രണ്ട് എട്ട് ഇലക്ട്രോണുകളെ കിട്ടി. ഓക്കെ, ഇനി ഓക്സിജന്റെ കേസ് എടുത്തു കഴിഞ്ഞാലോ ഇവിടെ ആറാണുള്ളത് അല്ലേ. അതായത് രണ്ട് ഇലക്ട്രോണുകളെ അയാൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഓക്സിജൻ ആക്സെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താവും, ഇവിടെ എട്ട് ഇലക്ട്രോൺ ആവും. അതായത് എന്താണ്, ഓക്സിജൻ സ്റ്റേബിൾ ആവും. ഇനി സോഡിയത്തിന്റെ കേസിൽ നോക്കൂ, ഈ ഒരാളെ വിട്ടുകൊടുത്താൽ, ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വേറെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ സോഡിയം എന്താവും, ആ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് സോഡിയത്തിന് ഉണ്ടാവുക. ക്ലോറിന്റെ കേസിലോ രണ്ട് എട്ട് ഏഴ് എന്നാ, ഏഴിലേക്ക് ഒരാളെ ഇങ്ങോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രോണിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ രണ്ട് എട്ട് എട്ട് എന്നുള്ള കോൺഫിഗറേഷൻ ആണ് ക്ലോറിന് കിട്ടുക. അപ്പൊ എന്താവും, ക്ലോറിനും അവിടെ സ്റ്റേബിൾ ആവും. അപ്പൊ ഇതിനർത്ഥം എന്താ പറയുന്നത്, ആ ഇവിടൊക്കെ എലമെന്റ്സിന് സ്റ്റെബിലിറ്റി കൈവരിക്കണമെങ്കിൽ ഒന്നുകിൽ അവരെന്ത് ചെയ്യണം, ആ അവരുടെ അടുത്തുള്ള സ്പെയർ ആയിട്ടുള്ള, അതായത് കൂടുതലായിട്ടുള്ള ആൾക്കാരനെ ഡൊണേറ്റ് ചെയ്യണം അല്ലേ. അല്ലെങ്കിലോ അവരുടെ അടുത്ത് ഇല്ലാത്ത ഇലക്ട്രോൺസിനെ വേറൊരാളെടുത്ത് നിന്ന് ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് കണ്ടത്. അപ്പൊ ഡൊണേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുക, ഈ രണ്ട് മാർഗങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ എലമെന്റ്സിന് എന്താവാം, സ്റ്റെബിലിറ്റി കൈവരിക്കാം. ഈ എലമെന്റ്സിനേക്ക് സ്റ്റെബിലിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഡൊണേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അത് എങ്ങനെയായിരിക്കണം, അത് കെമിക്കൽ റിയാക്ഷൻ വഴിയാണ് നടക്കുക. ഓക്കെ, ഒന്നുകിൽ ഇപ്പൊ മാഗ്നീഷ്യം ഓക്സിജനുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളൊരു എലിമെന്റുമായിട്ട് കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്സെപ്റ്റിങ്ങോ ഡൊണേറ്റിങ്ങോ നടക്കുന്നത്, ഇലക്ട്രോൺസിന്റെ ആക്സെപ്റ്റിങ്ങും ഡൊണേറ്റിങ്ങും നടക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം, ആ സ്റ്റെബിലിറ്റി കൈവരിക്കണം എന്നുണ്ടെങ്കിൽ അവർ കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കണം അല്ലെ. അതായത് അവരുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എയ്റ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരണം എന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യണം, കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ കെമിക്കൽ ബോണ്ടിങ്ങിൽ ഏർപ്പെടണം. ഓക്കെ, ഇനി ഈ ഒരു ടേബിള് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് കോമ്പൗണ്ട്സിനെ പറയണം. കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എലമെന്റ്സ് കൂടി ചേരുമ്പോഴാണ് അല്ലെ കോമ്പൗണ്ട്സ് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് കോമ്പൗണ്ട്സ് ഏതൊക്കെയായിരിക്കും, സോഡിയവും ക്ലോറിനും ചേർന്ന് കഴിഞ്ഞാൽ NaCl എന്നതൊരു കോമ്പൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കോമ്പൗണ്ട് ആയിട്ട് നമുക്ക് എന്ത് പറയാം, NaCl, അതായത് സോഡിയം ക്ലോറൈഡ് അല്ലെ, സോഡിയം ക്ലോറൈഡ്. വേറെ ഏതാ, ആ മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് പറയാം അല്ലെ, മഗ്നീഷ്യം ഓക്സൈഡ്. ഇനി മറ്റൊരു എലമെന്റിനെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഏതിനെ പറയാം, മറ്റൊരു കോമ്പൗണ്ട് ഏതൊക്കെ പറയാം നമുക്ക്, ആ മഗ്നീഷ്യം ക്ലോറൈഡ് എന്ന് പറയാം, മഗ്നീഷ്യം ക്ലോറൈഡ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കോമ്പൗണ്ട്സുകൾ നിങ്ങൾ ഫെമിലിയർ ആയിട്ട് നിങ്ങൾ കൂടുതൽ കേട്ട് പരിചയമുള്ള മൂന്ന് കോമ്പൗണ്ട്സ് ആണ് സോഡിയം ക്ലോറൈഡ്, മഗ്നീഷ്യം ഓക്സൈഡ്, മഗ്നീഷ്യം ക്ലോറൈഡ്. ഇനി ഈ ഒരു ഇപ്പൊ ഈ കോമ്പൗണ്ട്സ് ഒക്കെ നോക്കുന്ന സമയത്ത് രണ്ട് എലമെന്റ്സുകളെയാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത് അല്ലെ, സോഡിയവും ക്ലോറൈഡും, ക്ലോറൈഡും. അപ്പൊ ഈ രണ്ട് എലമെന്റ്സ് വ്യത്യസ്ത പ്രോപ്പർട്ടീസിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഈ രണ്ട് എലമെന്റ്സിനെയും കൂട്ടിച്ചേർക്കുന്നത് ഇവിടെ എന്തോ ഒരു ഫോഴ്സ് ആണ്. എങ്ങനെയാണ് അത് കൂടിച്ചേർന്ന് നിൽക്കുന്നത്, ഈ ബോണ്ടിങ് കെമിക്കൽ ബോണ്ടിങ് എന്ന് പറയുമ്പോൾ ഈ ബോണ്ടിങ്ങിൽ എങ്ങനെയാണ് ഈ രണ്ട് ഡിഫറെന്റ് എലമെന്റ്സുകൾ കൂടിച്ചേർന്നിട്ട് ഒരു കോമ്പൗണ്ട് ആകുന്നത് എന്നുള്ളതാണ് നമുക്കുള്ള ചോദ്യം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, ഡിഫറെന്റ് ആയിട്ടുള്ള എലമെന്റ്സുകൾ എങ്ങനെയാണ് കൂടിച്ചേരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ചാപ്റ്റർ തുടങ്ങിയത് തന്നെ എങ്ങനെയായിരുന്നു, ആ മോളിക്യൂളിലുള്ള ആറ്റംസിനെ എങ്ങനെയാണ് അവ കൂടിച്ചേർന്ന് നിൽക്കുന്നത് അല്ലെ, അതെല്ലാം കൂടിച്ചേർന്നത് എങ്ങനെയാണ് ഒരു മോളിക്യൂള് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ്, ആ ഈ ഒരു അട്രാക്റ്റീവ് ഫോഴ്സിനെ, അതായത് ഇവിടെയുള്ള ആറ്റംസിനെ, ഈ ഒരു എലമെന്റിലെ ആറ്റംസിനെ കൂട്ടിച്ചേർത്ത് നിൽക്കുന്ന ഈ അട്രാക്റ്റീവ് ഫോഴ്സിനെയാണ് നമ്മൾ കെമിക്കൽ ബോണ്ടിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ വാട്ട് ഇസ് കെമിക്കൽ ബോണ്ടിങ്? കെമിക്കൽ ബോണ്ടിങ് ഈസ് എ ടൈപ്പ് ഓഫ് അട്രാക്റ്റീവ് ഫോഴ്സ്. ഇറ്റ്സ് എ അട്രാക്റ്റീവ് ഫോഴ്സ് ദാറ്റ് ഹോൾഡ് ടുഗെദർ ദ ആറ്റംസ് ഇൻ എ മോളിക്യൂൾ. ഒരു മോളിക്യൂളിലുള്ള ആറ്റത്തിനെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ ടുഗെദർ ഒരുമിച്ച് കൂടെ നിർത്തുന്ന അട്രാക്റ്റീവ് ഫോഴ്സിനെയാണ് നമ്മൾ കെമിക്കൽ ബോണ്ടിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കിനി ഏതൊക്കെ ടൈപ്സ് ഓഫ് കെമിക്കൽ ബോണ്ടിങ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. സോഡിയം ക്ലോറൈഡ് എന്നുള്ള കോമ്പൗണ്ട് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഉണ്ടായി നോക്കാം. സോഡിയത്തിന് നമ്മളെടുത്തു രണ്ട് എട്ട് എന്നുള്ള ഒന്ന് എന്നുള്ള കോൺഫിഗറേഷൻ ആണ്. ക്ലോറിന്റെ നോക്കുന്ന സമയത്ത് ക്ലോറിന്റെ രണ്ട് എട്ട് ഏഴ് എന്നുള്ള കോൺഫിഗറേഷൻ ആണ്. നമുക്കറിയാം ഇതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എട്ട് ഇലക്ട്രോണുകൾ വന്നതിനാണുള്ളൂ രണ്ട് എലമെന്റും എന്താവുള്ളൂ, സ്റ്റേബിൾ എലമെന്റ്സ് ആവുള്ളൂ അല്ലെ. അപ്പൊ സ്റ്റേബിൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നുണ്ടെങ്കിൽ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ആണ് വേണ്ടതെന്ന് നമുക്കറിയാം. ദെൻ സോഡിയത്തിനെ നോക്കുന്ന സമയത്ത് ഒരു ഇലക്ട്രോൺ എക്സ്ട്രാ ഇരിക്കുന്നുണ്ട് അല്ലെ. ഈ ഒരു ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെയാവും, രണ്ട് എട്ട് എന്നുള്ള കോൺഫിഗറേഷൻ ആവും.
ക്ലോറിന്റെ കേസ് നോക്കുമ്പോൾ ഇതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 7 ഇലക്ട്രോണുകളാണുള്ളത് അതായത് 8 കൈവരിക്കണം 8 ഇലക്ട്രോൺ ആണെന്നുണ്ടെങ്കിൽ ഒരാളെ ആക്സെപ്റ്റ് ചെയ്യാനാണ് വേണ്ടത് അല്ലേ ഒരാളെ ഇങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യണം അപ്പോൾ എന്താവും ക്ലോറിൻ സ്റ്റേബിൾ ആവും അപ്പോൾ എന്ത് ചെയ്യും സോഡിയം വിട്ടു കൊടുക്കുന്ന ഒരാളെ ക്ലോറിൻ ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ രണ്ടാളും സ്റ്റേബിൾ ആവും അല്ലേ അതായത് സോഡിയം ഇവിടെ ഡൊണേറ്റ് ചെയ്യുന്ന ഈ ഒരു ഇലക്ട്രോണിനെ ക്ലോറിന് ഇവിടെ ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ എന്താവും 2 8 8 എന്നുള്ള കോൺഫിഗറേഷൻ കിട്ടും ഇവിടെ സോഡിയത്തിന് 2 8 എന്നുള്ള കോൺഫിഗറേഷൻ കിട്ടും അതായത് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകൾ വന്ന് നോക്കൂ 8 ഇലക്ട്രോണുകൾ അല്ലേ അതിനർത്ഥം എന്താണ് അവർ രണ്ടുപേരും സ്റ്റേബിൾ എലമെന്റ്സ് ആയി സ്റ്റെബിലിറ്റി കൈവരിച്ചു എന്നുള്ളതാണ് പറയുന്നത് അങ്ങനെയാണ് ഇവിടെ സോഡിയം ക്ലോറൈഡ് എന്നുള്ള ഈ ഒരു കോമ്പൗണ്ട് ക്രിയേറ്റ് ചെയ്തത് ഓക്കെ സോഡിയം ക്ലോറൈഡ് എന്നുള്ളൊരു കോമ്പൗണ്ട് ഉണ്ടാകാൻ കാരണം എങ്ങനെയാണ് സോഡിയത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്തപ്പോ ക്ലോറിൻ എന്ത് ചെയ്തു ആ ഒരു ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ 7 എന്നുള്ള ഇലക്ട്രോണിനെ 8 ആക്കി മാറ്റി അങ്ങനെ എന്തായി സോഡിയവും ക്ലോറിനും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കോമ്പൗണ്ട് അല്ലെങ്കിൽ സ്റ്റേബിൾ എലമെന്റ്സ് ആയിട്ട് മാറി ഓക്കെ സ്റ്റുഡൻസ് അപ്പൊ കെമിക്കൽ ബോണ്ടിംഗ് എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ സ്റ്റെബിലിറ്റി എന്നുള്ളൊരു ഭാഗം പഠിച്ചു അതുപോലെ തന്നെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും സ്റ്റെബിലിറ്റി എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പഠിച്ചു പിന്നെ കെമിക്കൽ ബോണ്ടിംഗ് ഈ 3 ടേംസ് ആണ് ഇന്നത്തെ ക്ലാസ്സിനുള്ളിൽ പഠിച്ചത് അല്ലെ അപ്പൊ കെമിക്കൽ ബോണ്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഇറ്റ് ഇസ് എ അട്രാക്റ്റീവ് ഫോഴ്സ് ദാറ്റ് ഹോൾഡ് ടുഗദർ ദ ആറ്റംസ് ഇൻ എ മോളിക്യൂൾ ഒരു മോളിക്യൂളിലുള്ള ആറ്റംസിനെ ഒരുമിച്ച് നിർത്തുന്ന അട്രാക്റ്റീവ് ഫോഴ്സിനെയാണ് നമ്മൾ കെമിക്കൽ ബോണ്ടിംഗ് എന്ന് പറയുന്നത് സ്റ്റെബിലിറ്റി കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എലമെന്റ് സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴാണ് പറയുക അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ല് അല്ലെങ്കിൽ വാലൻസ് ഷെല്ലില് 8 ഇലക്ട്രോൺസ് ഉണ്ടെങ്കിലാണ് അത്തരം എലമെന്റ്സിന് നമ്മൾ എന്ത് പറയുള്ളൂ അത് സ്റ്റേബിൾ ആണെന്ന് പറയുള്ളൂ അല്ലെ ഓക്കെ അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു ആ പീരിയോഡിക് ടേബിളിലെ 18th ഗ്രൂപ്പിലെ എല്ലാ എലമെന്റ്സും നോബിൾ ഗ്യാസസ് എന്നാണ് പറയുന്നത് കാരണം എന്താണ് അവരുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 8 ഇലക്ട്രോണുകളെ കൈവരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അവരെന്തില്ല കെമിക്കൽ ബോണ്ടിങ്ങിലും കെമിക്കൽ റിയാക്ഷൻസിലും പങ്കെടുക്കുന്നില്ല അവരെല്ലാം എന്താണ് സ്റ്റേബിൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഉള്ളവരാണ് സ്റ്റേബിൾ എലമെന്റ്സ് ആണെന്ന് പറഞ്ഞു ഓക്കെ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കെമിക്കൽ ബോണ്ടിങ്ങിനെ പരിചയപ്പെട്ടുള്ളേ അപ്പൊ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഏതൊക്കെ ടൈപ്സ് ഓഫ് കെമിക്കൽ ബോണ്ടിങ്സ് ആണ് ഉള്ളത് എന്നുള്ളത് പരിചയപ്പെടാം ഓക്കെ അപ്പോ ഈ ഒരു ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു താങ്ക് യു ഫോർ വാച്ചിങ്